ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടിപ്സ് ഓർ ഹാപ്പി ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആനി യുജിൻ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഹെർബൽ ടീ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. പനി, ജലദോഷം, തുമ്മൽ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി കുടിക്കാവുന്ന നല്ലൊരു ആശ്വാസം കിട്ടുന്ന ഒരു ഹെർബൽ ടീ ആണ്. അപ്പോൾ ഈ ഒരു ഹെർബൽ ടീ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതുപോലെ തന്നെ ഇത് ആർക്കൊക്കെ കുടിക്കാം, ഏത് പ്രായം മുതൽ കുടിച്ചു തുടങ്ങാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാകും. അതിനെക്കുറിച്ച് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ടിപ്സ് ഓർ ഹാപ്പി ലൈഫ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ആയിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്നുകൂടി സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഈ ഒരു ഹെർബൽ ടീ ഉണ്ടാക്കാനായിട്ട് 2 ഗ്ലാസ് വെള്ളമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിതൊന്ന് അടുപ്പത്ത് വയ്ക്കുകയാണ്. അതുപോലെ തന്നെ 1 പിടി കൃഷ്ണ തുളസി ഇലയാണ് എടുത്തിരിക്കുന്നത്. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും വൈറസ് അണുബാധയിൽ നിന്നൊക്കെ ശരീരത്തെ സംരക്ഷിക്കാനും തുളസി ഇലയിലെ ഘടകങ്ങൾ വളരെയേറെ സഹായിക്കുന്നുണ്ട്. പണ്ടുകാലം മുതലേ ഉപയോഗിച്ചു പോകുന്ന ഒന്നാണ് തുളസി ഇല. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ശർക്കര വേണം. ശർക്കര ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ചും കാര്യങ്ങളനുസരിച്ചും വേണം ചേർക്കാനായിട്ട്. പ്രമേഹമുള്ളവർ ശർക്കര ഒഴിവാക്കുക, അല്ലാതെ ഉണ്ടാക്കുക. തുളസിയില പാൻക്രിയാസിൻ്റെ ശരിയായ പ്രവർത്തനത്തിനൊക്കെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് ഉള്ളവർക്ക് വളരെ നല്ലതാണ് തുളസിയില. ഇത് നന്നായിട്ട് നമുക്കൊന്ന് തിളച്ച് വരണം. അതിനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മളിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് തിളച്ച് 1 ഗ്ലാസ് ആയിട്ട് വരണം. അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അത്രയും നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ അയണിൻ്റെ കുറവൊക്കെ ഉള്ളവർ വെറുതെ ആണെങ്കിൽ ഈ തുളസിയില വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. പനിയൊന്നും ഇല്ലാത്ത അവസരത്തിൽ പോലും അങ്ങനെ ചെയ്യുന്നത് അവരുടെ ആ ഒരു അയൺ ഡെഫിഷ്യൻസി മാറ്റിയെടുക്കാനായിട്ട് നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ ചായ റെഡിയായിട്ടുണ്ട്. ഇതിനെ നമുക്കിനി ഒന്ന് അരിച്ചെടുക്കാം. ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഇത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കഫക്കെട്ട്, ആസ്മ ഇത്തരം പ്രശ്നങ്ങളുള്ളവർക്കും ഈ ഒരു ഔഷധ ചായ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ചൂടോടുകൂടി തന്നെ കുടിക്കുക. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള തുളസി പനിക്കും ജലദോഷത്തിനും ചുമയ്ക്കും മാത്രമല്ല കേട്ടോ, വേറെ ഒരുപാട് ഔഷധ ഗുണങ്ങളും ഉപയോഗങ്ങളും അതിനുണ്ട്. നമ്മുടെ രക്തം ശുദ്ധിയാക്കാനായിട്ട് നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വെറുതെ ഇടയ്ക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ചൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കാനായിട്ടും തുളസി ഇല സഹായിക്കുന്നുണ്ട്. രക്തക്കുറവുള്ള ആളുകൾക്ക് അത് പരിഹരിക്കാനായിട്ടും തുളസി നമുക്ക് കഴിക്കാവുന്നതാണ്. മുഖക്കുരു, അതുപോലെ തന്നെ ചർമ്മ പ്രശ്നങ്ങൾ, രക്തദൂഷ്യം അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തുളസി ഇല വളരെയേറെ ഉപയോഗപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ തുളസി ഇല അവരുടെ ഉള്ളിലേക്ക് ചെല്ലുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മുഖക്കുരുവിനൊക്കെ മുഖത്ത് അരച്ചിടാനും നമുക്ക് യൂസ് ചെയ്യാം. പ്രാണി കടിക്കുകയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തുളസി ഇല ഞെരടി അതിൻ്റെ നീര് നമ്മൾ എവിടെയാണോ പ്രാണി കുത്തിയത് അല്ലെങ്കിൽ കടിച്ചത് അവിടെ നമ്മൾ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നങ്ങൾ മാറിക്കിട്ടാറുണ്ട്. അതുപോലെ തന്നെ പേൻ ശല്യം അകറ്റാനായിട്ടും നമ്മൾ തുളസിയില നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. തുളസിയില പേനും ഈരും ഒക്കെ മാറാനായിട്ട് നല്ലതാണ്. തളർന്നിരിക്കുന്ന അവസരത്തിൽ നമ്മൾ തുളസിയില ഇട്ട് വെന്ത് വെള്ളത്തിൽ കൊന്ന് കുളിച്ച് കഴിഞ്ഞാൽ നല്ല ഉന്മേഷം ഉടനെ കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ചായയും പെട്ടെന്ന് ഉന്മേഷം തരാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഇത് കുടിച്ച് നോക്കണേ. ഈ ഒരു ഹെർബൽ ടീ നമുക്ക് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം, കുട്ടികൾക്കും കൊടുക്കാം. പക്ഷെ അവർക്ക് ചെറിയ അളവിൽ കുടിക്കാം. സാധാരണ നമ്മൾ മുതിർന്നവർ കുടിക്കുമ്പോഴെന്ന് പറയുമ്പോൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം ആ ഒരു രീതിയിൽ 3 പ്രാവശ്യമായിട്ട് കുടിക്കാം. പിന്നെ ഡയബറ്റിക് ഉള്ളവർ ശർക്കര ഒഴിവാക്കിയിട്ട് വേണം ഈ ഒരു നമ്മുടെ ഹെർബൽ ടീ ഉണ്ടാക്കി കുടിക്കാനായിട്ട്. അത് പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ അതൊരു നമ്മുടെ ഈ അസുഖം മാറിക്കഴിഞ്ഞാൽ അതിൻ്റെതായ വ്യത്യാസം ബ്ലഡ് ഷുഗർ ലെവലിൽ കാണിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ടീ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്ഷീണത്തിന് നല്ലൊരു ആശ്വാസം കിട്ടും. അതിൻ്റെ പനിയുടെയും അതുപോലെ തന്നെ തുമ്മലും ചുമയും ജലദോഷവും ഇതിൻ്റെ എല്ലാം ബുദ്ധിമുട്ട് നല്ല രീതിയിൽ നമുക്ക് ഒരു ദിവസം തന്നെ കുറച്ചുകൊണ്ട് വരാനായിട്ട് പനിയുടെ സ്റ്റാർട്ടിങ് ഡേയിൽ തന്നെ നിങ്ങളിത് കുടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന ഇതുപോലുള്ള ഹോം റെമഡീസ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു അടിപൊളി ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.